നിങ്ങൾ സ്ട്രെസ് ഉള്ള ഒരാളാണോ അല്ലയോ എന്ന് നിങ്ങൾ പല്ല് നോക്കി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. കൈ നോക്കി പറയുന്നൊക്കെ കേട്ടിട്ടുണ്ട്, പല്ല് നോക്കി എങ്ങനെയാണെന്നായിരിക്കും അല്ലെ പറഞ്ഞുതരാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? നമ്മൾ രാത്രി ഉറങ്ങും, നമ്മൾ അറിയാതെ തന്നെ പല്ല് കടിക്കുന്നതിനാണ് നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രക്സിസം എന്ന് പറയുന്നത്. ഈ നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റ് ഉള്ള ആൾക്കാരിലെ പല്ലുകൾ തമ്മിലുള്ള ഘർഷണം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ തേയ്മാനം വന്ന പല്ലുകളെ നമ്മൾ അട്രീറ്റഡ് ടീത്ത് എന്നാണ് പറയുന്നത്. നൈറ്റ് ഗ്രൈൻഡിങ് വരാനുള്ള പ്രധാന കാരണക്കാരൻ സ്ട്രെസ് ആണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങളെ പല്ല് നോക്കി നിങ്ങൾ സ്ട്രെസ് ഉള്ള ഒരാളാണോ അല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ മിസ്അലൈൻഡ് ആയിട്ടുള്ള ടീത്ത് ഉള്ള ആൾക്കാരും ഈ ഒരു നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റ് കണ്ടുവരാറുണ്ട്. നൈറ്റ് ഗ്രൈൻഡിങ് കൊണ്ട് നിങ്ങളെ പല്ലിന് തേയ്മാനം വന്ന് പല്ല് നഷ്ടപ്പെടുന്നതിന് പുറമെ നല്ല തലവേദനയും അതേപോലെ ജോ പെയിനും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു ഡെന്റിസ്റ്റിനെ കണ്ട് മൗത്ത് ഗാർഡ് അപ്ലയൻസ് ധരിക്കേണ്ടതുണ്ട്. അതേപോലെ സ്ട്രെസ് കുറക്കാനായിട്ട് മെഡിറ്റേഷനും എക്സസൈസും ഒക്കെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും.